ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ഇറ്റ്സ് മീ ഐ മീൻ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ക് മച്ചന്മാർക്ക് സ്വാഗതം നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് എറണാകുളത്താണ് മലയാളികളുടെ പ്രിയപ്പെട്ട കലാകാരനായ കൊച്ചിൻ അനീഫ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത് ഗൈസ് ഇന്നത്തെ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത് ഓക്കെ അപ്പൊ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ തീർച്ചയായും ഒരു ലൈക്കും കൂടെ തരിക ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഓക്കെ അപ്പൊ നമുക്ക് എന്തായാലും സമയം കളയാതെ നമുക്ക് ആ ഒരു സ്പോട്ടിലോട്ട് പോകാം അപ്പൊ ഞാൻ ബസ് കയറണം ഞാൻ ഇപ്പൊ ഇവിടെ കാക്കനാടാണ് ഉള്ളത് അപ്പം ഇവിടെ നിന്ന് അടുത്ത ബസ് എടുത്ത് നമ്മൾ നേരെ അദ്ദേഹത്തിന്റെ ആ ഒരു അദ്ദേഹത്തിന്റെ അടക്കിയിരിക്കുന്ന സ്ഥലം അത് എറണാകുളം ടൗൺ ജുമാ മസ്ജിദിലാണ് അപ്പം അവിടെയും പോണം അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലും പോണം നമുക്ക് ഓർമ്മകളൊക്കെ എവിടെ നിന്നങ്ങനെ കണ്ടെത്താൻ സാധിക്കുമോ ഇല്ലയോ നോക്കാം അദ്ദേഹത്തിന്റെ പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണാൻ സാധിക്കുമെങ്കിൽ നമുക്ക് തീർച്ചയായും അവരുടെ അടുത്തൊക്കെ നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ ഒന്ന് ചോദിക്കാം ഓക്കെ അപ്പം എന്തായാലും ഗൈസ് ലെറ്റ്സ് ഗോ കുറെ നേരം കൊണ്ടാണ് ഈ വണ്ടിയകത്ത് ഇന്ന് ഒരുപാട് പേരുടെ അടുത്ത് ലിഫ്റ്റ് ഒക്കെ ചോദിച്ചു ആരും നിർത്തണല്ലേ ഈ വെയിലത്തിൽ നിന്ന് ഭ്രാന്തായി അപ്പൊ മുകളിലോട്ട് മാറി നിന്നിട്ട് വിളിക്കാം ചില സമയത്തൊക്കെ നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് മാറി നിൽക്കുമ്പോഴായിരിക്കും ചില ആളുകളൊക്കെ നിർത്തണത് ബസ്സൊന്നും കാണാനില്ല കുറെ നേരമായി ഞാൻ വന്നിട്ട് ഏതാണ്ട് ഒരു 40 മിനിറ്റ് അടുപ്പിച്ച് എന്നിട്ടും ബസ്സൊന്നും ഞാൻ കണ്ടില്ല ഓക്കെ എറണാകുളത്തെ ഉള്ള അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള കേരളത്തിലെ ജില്ലകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത് മുമ്പൊക്കെ ആണെങ്കിൽ ഒരു 10 വണ്ടിക്ക് കൈ കാണിച്ചാൽ കുറഞ്ഞത് ഒരു വണ്ടിയാണ് നിർത്തണെങ്കിൽ ഇന്നെന്താണെന്തോ ആരും നിർത്തണില്ല കുറെ നേരം കൊണ്ട് ചോദിക്കുകയാണ് ആ പുള്ളി ഈ പമ്പ് വരെ ഉണ്ടായിരുന്നോള് എന്തായാലും കുഴപ്പമില്ല ഇനി ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്കറിയാൻ വയ്യ കാക്കനാട് ഇവിടെ നിന്ന് കുറച്ചുണ്ട് അതിനുശേഷം എറണാകുളം ടൗൺ സെൻട്രൽ ജുമാ മസ്ജിദ് അവിടെ പോണം ഓക്കെ ബസ് ഒന്നും കാണാനില്ല എന്താണെന്ന് പറ്റിയെന്ന് അറിയാൻ വയ്യ ഇനിയിപ്പോ ഇന്ന് വല്ല അവധി കാണാമെന്ന് അറിയാൻ വയ്യ പക്ഷേ വാർത്തയിലൊന്നും കണ്ടില്ലായിരുന്നു ഓക്കെ ഗായ്സ് അപ്പം എറണാകുളത്തോട്ട് വളരെ ബസ് കിട്ടി ഇതാണെന്നാണ് എന്റെ ഒരു വിശ്വാസം ലെറ്റ്സ് സീ ഗായ്സ് ഈ ഒരു ജുമാ മസ്ജിദ് എന്ന് പറയുന്നത് മാർക്കറ്റിന്റെ ആ ഒരു ഭാഗത്താണ് ഓക്കെ നമ്മളിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ രണ്ട് പള്ളിയുണ്ട് അപ്പം ഞാൻ ആദ്യം ചോദിച്ചപ്പോ ആ ചേട്ടനാണെങ്കിൽ അപ്പുറത്തെ പള്ളിയാണ് പറഞ്ഞു തന്നാ അപ്പൊ അവിടെ ഇതുപോലെ ചോദിച്ചപ്പോഴാണ് കവറിഡോക്ക് ഉള്ള അതായത് ഈ ആളുകളൊക്കെ അടക്കിയൊക്കെ ചെയ്യുന്ന പള്ളി അതായത് സെൻട്രൽ ജുമാ മസ്ജിദ് ഈ ഭാഗത്താണ് ഓക്കെ അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ടാണ് പോകാനുള്ളത് ആ ഭാഗത്തൊരു പള്ളിയിലെ മിനാരം കാണുന്നുണ്ട് അപ്പൊ അവിടെയാണെന്നാണ് എന്റെ ഒരു വിശ്വാസം എന്തായാലും നോക്കാം ഇവിടെ നിന്നൊരു 230 മീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത് ഓക്കെ ഗൈസ് നമ്മുടെ ഈ ഒരു പള്ളിയിലാണ് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചിൻ അനീഫിക്ക് അദ്ദേഹത്തിന് അടക്കിയിരിക്കുന്നത് ഓക്കെ കറക്റ്റ് ഏതാണെന്ന് അറിയാമോ ഗൈസ് നമ്മുടെ കൊച്ചിൻ അനീഫിക്ക് അദ്ദേഹത്തിന്റെ കബറിടം ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം ഇനി ഞാൻ കാണിക്കാൻ പോണതാണ് കേട്ടോ അദ്ദേഹത്തിന്റെ കബറിടം ഓക്കെ ഇനി നമ്മൾ പോകുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിലാണ് അപ്പം ആ ഒരു വീട് ഇവിടെ നിന്ന് ഏകദേശം കറക്റ്റ് പറയാനാണെങ്കിൽ 2 കിലോമീറ്റർ കൂടുതൽ ഉണ്ടെന്നാണ് തോന്നുന്നത് CP ഉമ്മർ റോഡ് എന്ന് പറയും അവിടെ ചെന്ന് അതിന്റെ അടുത്താണെന്നാണ് പറഞ്ഞത് നമുക്ക് എന്തായാലും നോക്കാം എനിക്ക് അറിഞ്ഞൂടാ നമുക്ക് ഇങ്ങനെ ആരുടെ തന്നെ ചോദിച്ചു പറഞ്ഞു പോകാൻ പറ്റുള്ളൂ ഓക്കെ ലെറ്റ്സ് സീ
ഇത് നമ്മുടെ ആശീർവാദ സിനിമാസിന്റെ ഏതോ ഒരു ചെറിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് അതിന്റെ എന്തോ ആണ് കറക്റ്റ് എനിക്കറിയില്ല ഗൈസ്. ഓക്കെ നമുക്ക് ഇങ്ങോട്ട് പോവാം. വെയിലത്ത് നടന്ന് മരിച്ച് ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നമ്മൾ എത്താറായെന്നാണ് തോന്നുന്നത്. ഇപ്പൊ തന്നെ ഏകദേശം ഞാൻ ഒരു 2 കിലോമീറ്റർ അടുപ്പിച്ച് നടന്ന്. ഓക്കെ ഒരു കാര്യം ചോദിക്കുക, ഒരാളെ പോലും കിട്ടാത്ത ഒരവസ്ഥ. അതായത് ഇപ്പൊ ഏതൊരു ഷോപ്പിൽ ചെന്നാലും അവിടെ ഇരിക്കുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. അപ്പം അവർക്ക് കറക്റ്റ് എന്തായാലും അറിഞ്ഞൂടാ, വല്ലാത്തൊരവസ്ഥയാണ് അത്. ഗായ്സ് ദാണ്ട ആ കാണുന്ന വീടാണ് നമ്മൾ എത്തി. ഇവിടെ ഒരുപാട് പേരെടുത്ത് ചോദിച്ചു, ആർക്കും വലിയ ധാരണയൊന്നുമില്ല. ഓക്കെ കത്തിക്കാൽ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം. ഹോ അങ്ങനെ നാടെത്തി. ഞാൻ ഈ മലയാള നാടിന്റെ ഗന്ധം ഒന്ന് ആസ്വദിക്കും. ഗായ്സ് ഞാനിപ്പോ നിൽക്കുന്നത് കൊച്ചിൻ അനീഫിക്ക അദ്ദേഹത്തിന്റെ വീടിന്റെ ഫ്രണ്ടിലാണ്. അപ്പം ഞാൻ ഒരു വീടിന്റെ അകത്ത് കയറിയ സമയത്ത് അവിടെ ഒരു താത്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചിൻ അനീഫിക്കയുടെ ഒരു അനിയനാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയത്തില്ല. അദ്ദേഹം ഇവിടെ ഇല്ല, അതുകൊണ്ട് എനിക്ക് അകത്ത് കയറി എടുക്കാൻ പറ്റില്ല. അകത്ത് അനീഫിക്കയും അതുപോലെ തന്നെ മമ്മൂട്ടി, മോഹൻലാൽ അവരോടേക്കുള്ള വളരെ വളരെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഞാൻ അവരുടെ പെർമിഷൻ ചോദിച്ച്, പക്ഷേ അവിടുത്തെ ആളവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എടുക്കാൻ സാധിച്ചില്ല. ഓക്കെ ഗായ്സ് നമ്മുടെ ഒരു ചേട്ടൻ, ചേട്ടന്റെ പേരെന്താണ്? റഹീം. ചേട്ടനാണ് 20 വർഷം കൂടെ ഇവിടെ ഉള്ളതാണ്. ചേട്ടാ അനീഫിക്ക ഉള്ള സമയത്ത് ഇവിടെ വരെയൊക്കെ ചെയ്യുവായിരുന്ന. ചേട്ടൻ കണ്ട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടോ? ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും എന്തൊക്കെയാണ് നിങ്ങള് സംസാരിക്കാറ് സിനിമയെ കുറിച്ച്? പുള്ളി എങ്ങനെയാണ് ആളുടെ അടുത്തൊക്കെ? നല്ല സ്നേഹമാണ് എല്ലാവരുടെ എല്ലാവരുടെ. അതുപോലെ നാട്ടില് എങ്ങനെ നടന്മാരൊക്കെ ഒരുപാട് പേര് വരുമായിരുന്ന ആ സമയത്ത് ഇവിടെ കാണാൻ, പുള്ളിനെ കാണാൻ? മരണസമയത്ത് ഒരുപാട് ഒരുപാട് പേര്. നല്ല തിരക്കായിരുന്നല്ലേ? നല്ല തിരക്ക്. പോലീസുകാർ ജെയിംസ്. അപ്പൊ ഇദ്ദേഹമാണ് നമുക്ക് അദ്ദേഹത്തിന്റെ വീട് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് വിനായൻ ചേട്ടൻ ജനിച്ചു വളർന്നൊരു വീട്ടിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇപ്പൊ പുള്ളിയാണെങ്കിൽ അവിടെ അല്ല താമസിക്കണെങ്കിൽ നമുക്ക് ആ വീടൊക്കെ കാണാം. അദ്ദേഹത്തിന്റെ അമ്മ അവിടെയാണ് താമസിക്കണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക് ആ ഒരു സ്ഥലമൊക്കെ ഒന്ന് കാണാം. ഓക്കെ ഈ വഴി എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്? ആ പുള്ളിയുടെ വീട് വരാം തന്നെ അല്ലേ. മെയിൻ റോഡ് ഏതാണ്? അവരെ വീട്ടില് വരണ വഴി ഏതാണ് കറക്റ്റ്? അവന്റെ പുള്ളി വണ്ടിയൊക്കെ എടുത്ത് ആ വണ്ടിയിലാണ് വന്നിട്ട് മറ്റേ ബസ് കിടക്കാൻ ആരെങ്കിലും അങ്ങനെ. ഈ ഒരു പാളം മുഴുവൻ കുറച്ച് പോയാതില്ലേ? ഇതാണ് വീട്. ഇവിടെ മൊത്തം വെള്ളം കയറി കിടക്കണല്ലോ. ഈ വീട് ഇതാ ഇത്. ഈ ടെറസിന്റെ വീടല്ലേ? ഇതാണ് നമ്മുടെ വിനായൻ ചേട്ടന്റെ വീട്. നമുക്ക് എന്തായാലും അകത്തോട്ട് പോവാം. അദ്ദേഹത്തിന്റെ അമ്മ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഗായ്സ് അതായത് നമ്മുടെ ഇപ്പൊ ഒരു പ്രശ്നമൊക്കെ നടക്കണത് കൊണ്ട് അതുകൊണ്ട് നമുക്ക് ഇപ്പം അദ്ദേഹത്തിന്റെ അമ്മേനെ ഞാൻ കണ്ട്. അപ്പം ചേട്ടന്റെ ഭാര്യയല്ലേ? ആ ചേട്ടന്റെ ഭാര്യ അകത്തുണ്ടായിരുന്നു. അപ്പൊ അവരടുത്ത് ഞാൻ സംസാരിച്ചപ്പം അവര് ഈ ഇപ്പൊ ഇന്റർവ്യൂ ഒന്നും കൊടുക്കാറില്ല. ഇന്റർവ്യൂ എല്ലാം അവർക്ക് ഇപ്പൊ ഈ ഒരു പ്രശ്നം നടക്കണേ കൊണ്ട് അത് നമ്മൾ ആദ്യമേ സംസാരിക്കുകയും ചെയ്തായിരുന്നല്ലേ ഈ പ്രശ്നത്തിന്റെ കാര്യം. അപ്പം അതുകൊണ്ട് നമുക്കിപ്പം അവരെ കാണിക്കാൻ കഴിയത്തില്ല. അമ്മയാക്കി വയ്യാതെ ഇരിക്കണ, നല്ല പ്രായമുണ്ട്. എത്ര വയസ്സാണ് ചേട്ടാ അമ്മയ്ക്ക്? 78 വയസ്സ് അടുപ്പിച്ചതുണ്ട് അമ്മയ്ക്ക്.
ഓക്കേ അവിടെയാണ് മെയിൻ റോഡ് എന്ന് പറഞ്ഞത് അപ്പം ഇതാണ് നമ്മുടെ വിനയൻ ചേട്ടന്റെ വീട് അപ്പൊ അമ്മേനെ ഞാൻ കണ്ട് സത്യം പറഞ്ഞാൽ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു പക്ഷെ കഴിഞ്ഞില്ല അതാണ് പ്രശ്നം ഓക്കേ ഗൈസ് അപ്പൊ അനീഫിക്കയുടെ വീട്ട് കാണാൻ വന്ന സമയത്ത് അപ്പം ആ ചേട്ടനാണ് പറഞ്ഞത് കൊച്ചിൻ അനീഫിക്കയുടെ വീടിന്റെ അടുത്താണ് ഈ പറഞ്ഞ വിനയൻ ചേട്ടന്റെ വീടും അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് അപ്പം നിങ്ങൾക്ക് വിനയൻ ചേട്ടന്റെ വീടൊന്ന് കാണിച്ചിരുന്നെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചോളൂ അത് കാണാൻ സാധിച്ചു അത് എനിക്കും കാണാൻ വെച്ചാൽ അദ്ദേഹത്തിന്റെ അമ്മ എനിക്ക് കാണാൻ സാധിച്ചു പക്ഷെ നിങ്ങൾക്ക് കാണാൻ നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞില്ല ഓക്കെ നമ്മുടെ കൊച്ചിൻ അനീഫിക്കയുടെ വീടിന് മുമ്പ് വെച്ച് തന്നെ അപ്പൊ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാൻ പോവുകയാണ് അതായത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കാര്യം ഈ ഒരു വീട് കണ്ടെത്താൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വന്നത് ഒരുപാട് പേരെടുത്ത് ചോദിച്ച് ഒരുപാട് പേർക്ക് അറിഞ്ഞുകൂടെയായിരുന്നു ഇപ്പൊ പുതിയ ജനറേഷനിലുള്ള ആളുകൾക്ക് ഒന്നും വലിയ ധാരണയൊന്നുമില്ല ഓക്കെ ഗൈസ് അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക ഓക്കെ അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റിൽ രേഖപ്പെടുത്തുക മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും സൈനിങ് ഓഫ് ഗൈസ് ബൈ.